बलभद्रगमनम्। द्वारक तन्नीले निन्नु विलंगिन सिरवरायुध नन्नोरु नाल ബന്ധുക്കളായോരെ കാൺമതിനായിട്ടു നന്ദന്റെ മന്ദിരം തന്നിൽ ചെന്നാൻ രാമനെ വന്നതു കണ്ടോരു നന്ദൻ താൻ ആബോധം പൂണ്ടു പീഡിച്ചു പൂണ്ടാൻ അമ്മയായുള്ള യശോദയുമങ്ങിനെ തന്മനം ചെമ്മേ കുളിർക്കും വണ്ണം ചങ്ങാതിമാരായ വല്ലവന്മാരെല്ലാം മംഗലമായി വന്നു കണ്ട നേരം കണ്ണനെ കാണാഞ്ഞു വേദന പൂണ്ടുള്ള തിണ്ടമഴന്നുള്ള വല്ലവിമാർ രാമന്റെ ചാരത്തു വന്നവർ ചോദിച്ചാർ കാർമുകിൽ വർണ്ണന്റെ വാർത്തയെല്ലാം പൗരമാരായുള്ള നാരിമാരാർക്കുമേ വൈരസ്യമേതുമിന്നില്ലയല്ലീ കാർമുകിൽ വർണ്ണനു വേണുന്നതിന്നിന്നു കാമിനിമാരുടെ സൗഖ്യമല്ലോ എന്നതുകൊണ്ടിങ്ങൾ മുമ്പിനാൽ ചോദിച്ചു സുന്ദരിമാരുടെ സൗഖ്യമെല്ലാം വഞ്ചനയാണ്ടുള്ളോരഞ്ചന വർണ്ണനു ചഞ്ചലമായൊരു നെഞ്ചിലിപ്പോൾ അച്ഛനും അമ്മയും വേഴ്ച തുടർന്നോരും കച്ചുതേയി ഞങ്ങളിന്ന് പോലെ ഞങ്ങളെ കാണണം എന്നതുകൊണ്ടല്ലോ ഇങ്ങവൻ വാരാതെ നിന്നുകൊണ്ടു മങ്ങാതെ വന്നു തൻ അച്ഛനെ കണ്ടാലും ഞങ്ങളോ മെല്ലെ മറഞ്ഞു കൊള്ളാം ഉറ്റോരെയും മറ്റു പെറ്റോരെയും പിന്നെ ചുറ്റമാണ്ടോരെയും കൈവേടിഞ്ഞ് ഉറ്റോരായുള്ളതും മറ്റാരുമല്ലെന്നേ മുറ്റുമിഞ്ഞങ്ങളോ നന്നി ചെമ്മേ പുഞ്ചിരി തൂകിനോരഞ്ജന വർണ്ണന്റെ വഞ്ചന വാക്കുകളൊന്നൊന്നേ താൻ പട്ടാങ്ങെ നിങ്ങനെ ചിന്തിച്ചു നിന്നുള്ളിൽ പൊട്ടു പീരണ്ടുള്ള ഞങ്ങളിപ്പോൾ ചേണുറ്റു തങ്ങളിൽ കെട്ടുപെട്ടിയിടുന്ന തോണികൾ പാഴിലെ നീരായി വന്നു ഗോകുലം കൊണ്ടുള്ള വാർത്തകൾ ഇന്നെല്ലാം ഏതാനുമുണ്ടോ പറഞ്ഞു കേൾപ്പൂ എന്നുടെ പിന്നാലെ സന്തഗതം പാഞ്ഞേടും ഖിന്നമാരായുള്ള നാരിമാരെ നന്നായി വഞ്ചിച്ചു പോന്നാനി നിങ്ങൂ ഞാൻ എന്നതുമിണ്ടുമാറില്ലയോ ചൊൽ പണ്ടവൻ ചെയ്തുള്ള വേലകളോർക്കുമ്പോൾ ഇണ്ടലാകുന്നുതേ പാരമുള്ളിൽ കാളിന്തി തീരത്തെ കാവുകൾ കാണുമ്പോൾ ഓളം തുളുമുന്നു വേദനകൾ കാലത്തെ പോന്നു മുളച്ചുതേയുള്ളത് കോലപ്പോർ കൊങ്കകളിങ്ങൾ മാറിൽ ചാലക്കിടന്നു തെളിഞ്ഞു വളർന്നതി നീലക്കാർ വർണ്ണന്റെ മാറിയിലത്രേ പണ്ടു പണ്ടുണ്ടായ പുണ്യങ്ങളോർക്കയാൽ ഇണ്ടലാണ്ടിടൂമി കൈകൾ രണ്ടും മാതാവിൻ കണ്ഠം പിരിഞ്ഞതിൽ പിന്നെയെ മാധവൻ കണ്ഠമേ താനറിഞ്ഞു
ശൃംഗാരമിങ്ങനെ ഉള്ളൂതെന്നുള്ളവും അംഗജനിങ്ങനെ ഉള്ളൂതെന്നും മറ്റാരുമല്ല ഈ ഞങ്ങൾക്കു ചൊന്നതോ മുറ്റുമീ കാർമുകിൽ വർണ്ണനത്രേ അങ്ങനെ നിന്നുള്ളോരെങ്ങളെ ഇന്നിപ്പോൾ ഇങ്ങനെയല്ലോ താനാക്കി വച്ചു രാപ്പകലിങ്ങനെ വന്നതു പാർത്ഥിത ബാഷ്പവും വാർത്തു കിടന്നു ഞങ്ങൾ ഇങ്ങനെ ചൊന്നുടൻ കണ്ണുനീർ തൂകിനാർ മംഗലമാരായ മാതരെല്ലാം രേവതി കാമുകനെന്നതു കണ്ടിട്ടു പൂവേണിമാരുടെ ഖേദമെല്ലാം വാക്കുകൾ കൊണ്ടുടൻ പോക്കി നിന്നീടിനാൻ വാഗ്മിയായുള്ളവരെന്നു ന്യായം അല്ലലെത്തീർത്തുള്ള വല്ലവിമാരുമായി നല്ല നീലാവുള്ള രാവുകളിൽ അമ്പോടു പിന്നെ കളിച്ചു തുടങ്ങിനാൻ അമ്പാടി തന്നിലെ രണ്ടു മാസം വാരുണിയാകിന മാധ്വിയെ സേവിച്ചു വാരണം പോലെ മതിച്ചു പിന്നെ മന്ദം നടന്നു കളിച്ചൊരു നേരത്തു സുന്ദരിമാരുമായന്നോരു നാൾ മേളത്തിൽ നിന്നു കളിപ്പതിനായിട്ടു കാളിന്ദി തന്നെ വിളിച്ച നേരം വാരാതെ നിന്നപ്പോളേറിയ കോപത്താൽ സീരത്തെ കൊണ്ടു വലിപ്പതിനായി ഓങ്ങിന നേരത്തു പേടിച്ചു നിന്നവൾ ഓടിച്ചെന്നേടിനാൾ ചാരത്തപ്പോൾ തന്നിലിറങ്ങി നൽക്കാമിനിമാരുമായി ഒന്നൊത്തു നിന്നു കളിച്ചു പിന്നെ ചാലക്കരയേറി നീലമായുള്ളൊരു ചേലയും പൂണ്ടു വിളങ്ങി നന്നായി കാമിനിമാരുടെ വാഞ്ചിതം പൂരിച്ചു കാവുകൾ തോറും വിളങ്ങി നിന്നാൻ പൗണ്ഡ്രകവധം ജംഭാരി കുമ്പിട്ട രോഹിണി നന്ദനൻ അമ്പാടി തന്നിൽ ഇരുന്ന കാലം പൗണ്ഡ്രകനാകുന്ന മന്നവൻ തന്നുടെ ശൗണ്ടത കാട്ടുവാൻ നാട്ടിലെങ്ങും ദൂതനെ ചെന്നങ്ങു യാത്രയാക്കിയിടിനാൻ പൂതന വൈരിയെ കാൺമതിന്നായി ദ്വാരകയാകിന പൂരിലകം പുക്കു പാരാതെ ചൊല്ലിനാൻ ദൂതനപ്പോൾ ആൺമതി രണ്ടോരു പൗണ്ഡ്രകൻ ചൊല്ലാലെ കാൺമതിനായിട്ടു വന്നൂതിപ്പോൾ ആയന്മാർ വീട്ടിൽ കിടന്നു വളർന്നൊരു നീയല്ല പോലിനി വാസുദേവൻ ഇന്നു തുടങ്ങി ഞാനായി വന്നുതേ മന്നിടമെങ്ങുമേ വാസുദേവൻ ശംഖു തുടങ്ങിയുള്ള ആയുധം എല്ലാമേ നിങ്കയ്യിൽ വേണ്ടുന്ന തല്ല ഇപ്പോൾ നിന്നുടെ ഭൂഷണം എല്ലാമേ കൊണ്ടെന്നിട്ടെന്നെയും കൂപ്പുക വായ്പോടും നീ അന്ധത പൂണ്ടു മടിച്ചങ്ങു നിന്നു കൊണ്ടന്ധകൻ വീട്ടിന്നു പോകൊല്ലാതെ പൂതന വൈരി തൻ മുന്നൽ നിന്നിങ്ങനെ ദൂതനായി വന്നവൻ ചൊന്ന നേരം ആസ്ഥാനം തന്നിലിരുന്നുള്ളോരെല്ലാരും
ആർത്തു നിന്നേറ്റം ചിരിച്ചാരപ്പോൾ പുഞ്ചിരി പൂണ്ടുള്ളോരഞ്ജനവർണ്ണനും ചെഞ്ചമ്മെ ചൊല്ലിനാൻ ദൂതനോട് അന്ധത പൂണ്ടു മടിച്ചിങ്ങു നിന്നു കൊണ്ടന്തകൻ വീട്ടിന്നു പോണേനല്ലേ പാരാതെ വന്നങ്ങു പൗണ്ട്രകൻ ചൊല്ലിന കാര്യമെല്ലാമേ സാധിച്ചുടൻ ദ്വാരക തന്നിൽ വരുന്നതുമുണ്ടു ഞാൻ നേരത്രെ ചൊന്നതു തേറിനാലും ഇങ്ങനെ ചൊന്നുടൻ തേരിൽ കരേറിട്ടു മങ്ങാതെയുള്ളൊരു സൂതനുമായി വാട്ടമകന്നൊരു പൗണ്ട്രകന്തന്നൂടെ കോട്ടതൻ ചാരത്തു ചെന്നു പൂക്കാൻ പൗരുഷമാണ്ടോരു പൗണ്ട്രകനന്നേരം പൗരന്മാരോടു കലർന്നു നന്നായി ഘോരമായുള്ളോരു സേനയുമായിട്ടു പാരാതെ ചെന്നു പിണങ്ങും നേരം കാശീശനാകുന്ന മന്നവവീരനും വാശിയും പൂണ്ടു തുണപ്പതിന്നായി ചാലത്തുനിഞ്ഞൊരു പൗണ്ട്രകൻ തന്നുടെ ചാരത്തു പോകിനാൻ ചാപവുമായി നേരിട്ടു നിന്നൊരു പൗണ്ട്രകൻ തന്നോടു വാരിജലോചനൻ ചൊന്നാനപ്പോൾ ആയന്മാർ വീട്ടിൽ വളർന്നതു മൂലമായി ഞാനല്ലായിപ്പോയല്ലോ വാസുദേവൻ എങ്കയിൽ നിന്നുള്ളോരായുധമെല്ലാമേ ശങ്കകളഞ്ഞിത തന്നേനെങ്കിൽ ഇങ്ങനെ ചൊല്ലി നല്ലമ്പുകളെല്ലാമേ അങ്ങവൻ മേനിയിൽ തൂകിത്തൂകി അന്ധത പൂണ്ടങ്ങു നില്ലാതെ കണ്ടുടൻ അന്ധകങ്കോയിക്കലാക്കി വച്ചാൻ വാശിയെ പൂണ്ടോരു കാശീശ നിന്നപ്പോൾ കേശവൻ തന്നോടങ്ങേശി നിന്നാൻ അമ്പുകൾ കൊണ്ടവൻ തന്നൂടെ കണ്ടവും അമ്പുകളഞ്ഞു മൂറിച്ചു പിന്നെ പേശലമായൊരു കാശിയിൽ വീഴ്ത്തിനാൻ ഈശനായുള്ളോരു കേശവൻ താൻ വാഴ്ത്തി നിന്നിടുന്ന വന്ദികൾ തന്നുടെ വാക്കുകൾ കേട്ടു തെളിഞ്ഞു നന്നായി ദ്വാരക തന്നിലകത്തങ്ങു പൂകിനാൻ വീരത തന്നെയും പൂണ്ടു പിന്നെ കാശീശൻ തന്നൂടെ കാന്തമാരെന്നപ്പോൾ പേശലമായുള്ളോ രാനനത്തെ വീണതു കണ്ടിട്ടു ചാരത്തു ചെന്നിട്ടു കേണു തുടങ്ങിനാർ വീണു തന്മേൽ മാനിയായി നിന്നു മരിച്ചവൻ തന്നുടെ സുനുവായുള്ള സുദക്ഷിണതാൻ അച്ഛനെ കൊന്നോനെ കൊല്ലേണമെന്നുള്ളൊരിച്ഛയും പൂണ്ടു പുറപ്പെട്ടുടൻ ഉൽക്കടമായ തപസ്സു തുടങ്ങിനാൻ മുക്കണ്ണൻ തന്നെയുമുള്ളിൽ നന്ദി ചിത്തമഴിഞ്ഞൊരു മുക്കണ്ണരന്നേരം പ്രത്യക്ഷനായിട്ടു ചോദിച്ചപ്പോൾ അച്ഛനെ കൊന്നുള്ളോരച്യുതൻ തന്നെയും മെച്ചമേ കൊല്ലേണം എന്നു ചൊന്നാൻ എന്നതു കേട്ടോരു ചന്ദ്രകലാധരൻ ഏറിന ചിന്തയും പൂണ്ടു ചൊന്നാൻ ദക്ഷിണരായുള്ള ഭൂസുരന്മാരുമായി ദക്ഷിണകുണ്ഠത്തിൽ അഗ്നി തന്നെ
പൂജിച്ചു നിന്നങ്ങു ഹോമം തുടങ്ങുക യാചകന്മാരെല്ലാം ചൊന്ന വണ്ണം ധീരനായിങ്ങനെ ആചരിച്ചിടുമ്പോൾ മരണമായുള്ളോരാഭിചാരം ചണ്ഡനായുള്ളോരു പാവകന്താനപ്പോൾ കുണ്ടത്തിൽ നിന്നു പൂറപ്പെട്ടുടൻ നിന്നുടെ കാര്യം എല്ലാമേ സാധിക്കും നിന്നോടുകൂടാതെ കണ്ടുകൊൾ നീ മംഗലനായൊരു ഗംഗധൻ കാമുകൻ ഇങ്ങനെ ചൊല്ലി മറഞ്ഞ നേരം മാരണചുഞ്ചുക്കളായി വിളങ്ങിയും ആരണന്മാരുമ യാദവരിൽ അക്ഷണമങ്ങനെ ആചരിച്ചിടിനാൻ ദക്ഷിണനായ സുദക്ഷിണന്താൻ ഘോരമായുള്ളോരു മാരണമിങ്ങനെ ധീരനായി നിന്നവൻ ചെയ്ത നേരം തീക്ഷ്ണമായുള്ളോരു കുണ്ടത്തിൽ നിന്നുടൻ തീപോരി പാരമിഴത്തുടങ്ങി ചാരത്തു നിന്നുള്ളോരാരണന്മാരെല്ലാം ദൂരത്തു പോയങ്ങു നിന്ന നേരം കുണ്ടത്തിൽ നിന്നങ്ങേഴുന്നതു കാണായി ചണ്ഡിയെ കാണതി ഭീഷണനായി മാരണദേവതയായി ചമഞ്ഞിട്ടു ഘോരനായുള്ളൊരു വന്നേ തന്നെ ചെമ്പിച്ചു നിന്നൊരു കേശവും മീശയും വമ്പിച്ചു നിന്നു വളഞ്ഞേ കീറും തീപ്പൊരി തൂകി മിഴിച്ചു ചുവന്നിട്ടു തീക്ഷ്ണത പൂണ്ടുള്ള കൺമിഴിയും കോട്ടഞ്ഞരമ്പുകൾ പൊങ്ങിയെഴുന്നിട്ടു കോട്ടിയായുള്ളൊരു വൻമുഖവും ആണ്ടു നിന്നിടിനാനാരണർ മുമ്പിലങ്ങാനയും കാതിലണിഞ്ഞു നേരെ കണ്ടുള്ളോരെല്ലാരും കാതരന്മാരായി മിണ്ടാതെ നോക്കി നടുങ്ങും നേരം പൂവെടി പോലെ എഴുന്നതു കാണായി ഭൂതങ്ങളോരോന്നെ പിന്നെ പിന്നെ പാരം പൊരിഞ്ഞുള്ള കൊള്ളിയുമായിട്ടു ഘോരമായുള്ളോരു നോക്കുമായി ദ്വാരക നോക്കി നടന്നതു കാണായി മാരണദേവതയോടും കൂടി ദ്വാരക തന്നൂടെ ചാരത്തു ചെന്നോരു മാരണദേവത പാരമപ്പോൾ എട്ടു ദിക്കിങ്ങുമേ ഞെട്ടി നടുങ്ങു മാരട്ട ഹാസങ്ങളെ ആചരിച്ചു ദ്വാരകവാസികളെന്നതു കേട്ടിട്ടു പാരം വീറച്ചു നീലത്തു വീണാർ കേസരി തന്നൂടെ നാദമെന്നിങ്ങനെ കേവലം ചിന്തിച്ചു വാരണങ്ങൾ കേടറ്റു നിന്നോരു ശാലയിൽ നിന്നുടൻ ഓടിത്തുടങ്ങിയതു പേടിയാലേ ബാലകന്മാരെല്ലാം അമ്മമാർ ചാരത്തു ചാലെ പോയി ചെന്നു കരഞ്ഞു നിന്നാർ ബാലകന്മാരെയും പൂണ്ടങ്ങു നിന്നുള്ള നിലവിലോചനമാരെല്ലാരും വമ്പു കലർന്നുള്ള കാറ്റിനെ ഏറ്റുള്ള രംഭകൾ പോലെ ചൗമഞ്ഞു കൂടി കേൾക്കായതെന്തെന്നു ചൊല്ലി നിന്നെല്ലാരും നോക്കിത്തുടങ്ങിന നേരത്തപ്പോൾ
മുപ്പാരെ വെല്ലുവാൻ മുമ്പുനയായിട്ടു കെൽപ്പുകലർന്നൊരു ശൂലവുമായി മാരണദേവത വന്നതു കാണായി ഘോരങ്ങളായുള്ള ഭൂതങ്ങളും ചാലെ വളർന്നോരു മേനിയിൽ നിന്നെഴും ജ്വാലകൾ മേന്മേലങ്ങേൽക്കയാലെ കൃത്യതൻ ചാരത്തെ ദാരുക്കളെല്ലാമേ കത്തിയേഴുന്നതു കാണായപ്പോൾ പാരിച്ചു നിന്നുള്ള പാദങ്ങളേൽക്കയാൽ വാടിച്ചു തായിത ഭൂതലവും രമ്യമായി നിന്നുള്ളോരമ്പരം തന്നിലുള്ളമ്പൂത ജാലകമാല ചാലേ തങ്ങി വലിച്ചു വരുന്നതു കാണായി പൊങ്ങിയെഴുന്നുള്ള കേശങ്ങളിൽ മാനുഷന്മാരെ കടിച്ചങ്ങു തിങ്കയാൽ മാറിയിലെ ചാടുന്ന ചോര തന്നിൽ നീന്തിയെഴുന്നു വരുന്നതു കാണായി നീണ്ടു വളർന്നുള്ള മുണ്ടമാല വ്യോമത്തിൽ ചേരുന്ന യാനങ്ങളെല്ലാമേ ശൂലത്തിന്മേലായി കാണായപ്പോൾ ഉജ്വലിച്ചിടുന്നോരാനനമാണ്ടുള്ള ഗർജിതനാദത്തെ കേൾക്കും നേരം നേരെ നടുങ്ങി നീലത്തങ്ങു വീഴാതോർ ആരുമേയില്ല പാരിലെങ്കും നേരറ്റ മാരണ ദേവത തന്നൂടെ ഘോരത ചൊൽവാനുമവണ്ണമേ അന്ധകനുള്ളവും കാണുന്നു താകിലോ വെന്തു നീറിടുമ പേടി തന്നാൽ ഇങ്ങനെയുള്ളൊരു മാരണദേവത പൊങ്ങിയെഴുന്നു വരുന്ന നേരം കണ്ടുള്ളൊരെല്ലാരും കാതരന്മാരായി മണ്ടിത്തുടങ്ങിനാരങ്ങുമിങ്ങും കൽപ്പാന്ത പാവകന്താനിതെന്നിങ്ങനെ കൽപ്പിച്ചു നിന്നു കടുക്കനെ പോയി ചൂതു പൊരുന്നോരു മാധവൻ ചാരത്തു കാതരന്മാരായി ചെന്നു ചോന്നാർ ഘോരനായുള്ളോരു വന്നിതാൻ വന്നിത നീറായിപ്പോകുന്നു ഞങ്ങളയ്യോ പാലിച്ചു കൊള്ളേണം പാരാദയങ്ങളെ പാവകൻ വായിൽ നിന്നായ വണ്ണം വൃഷ്ണികൾക്കുള്ളോരു ദീനത്തെ കണ്ടിട്ടു കൃഷ്ണനായുള്ളോരു വിഷ്ണുവപ്പോൾ ചാരത്തു നിന്നോരു ചക്രത്തെ അന്നേരം പാരിച്ചു നോക്കിനാൻ അന്നു നന്നായി ചൂതു തുടങ്ങിനാൻ പിന്നെയും അങ്ങനെ ഛേദം വരുത്താതെ ലീലയേതും അംബുജലോചനൻ കൺമുന തന്നൂടെ നിർമ്മലമേനിയിൽ ഏറ്റ നേരം കൽപ്പാന്ത പാവകൻ തന്നെയും വെല്ലുവാൻ കെൽപ്പുകലർന്ന സുദർശനൻ താൻ കത്തിത്തുടങ്ങിതു പുത്തനാം നെയ്കൊണ്ടു സിക്തമായുള്ളോരു തീ കണക്കെ ദിഗ്ഗജ കർണവും ജർജരമാം വണ്ണം ഗർജിച്ചു നിന്നു നീ വിർന്നു പിന്നെ മാരണദേവത തന്നൂടെ മേനിയിൽ ഘോരമായി നോക്കിനാനൊന്നു നേരെ ഉന്മദനായ സുദർശനൻ തന്നൂടെ കൺമുന തന്മയിലേറ്റ നേരം
നേരിട്ടു ചെന്നോരു മാരണദേവത പാരം നടുങ്ങി മടങ്ങിയതപ്പോൾ വ്യാധന്മാരെയ്തുള്ള ബാണങ്ങളേൽക്കയാൽ ആതങ്കം പൂണ്ടൊരു സിംഹം പോലെ പർജന്യനാദത്തെ തർജിച്ചു നിന്നൊരു ഗർജനം കേട്ടുള്ള ഭൂതങ്ങളും ഓടിത്തുടങ്ങിയതു കേസരിനാദം കെട്ടിയിടുന്നോരേണങ്ങൾ എന്ന പോലെ ഓടിയണഞ്ഞു പിണങ്ങിനാനെന്നപ്പോൾ ചൂടു പൊഴിഞ്ഞു സുദർശനന്താൻ ചാലെത്തുടർന്ന സുദർശനൻ തന്നുടെ ജ്വാലകൾ മേനിയിലേൽക്കയാലേ വെന്തു തുടങ്ങിന മാരണദേവത വേഗത്തിലോടി കരഞ്ഞു തിണ്ണം അക്ഷണം ചെന്നങ്ങു ദക്ഷിണനായ സുദക്ഷിണൻ തന്നെ അടഞ്ഞു നേരെ കുക്ഷി പിളർന്നിട്ടു നൽകുടൽ മാലയും ഭക്ഷിച്ചു നിന്നു ദഹിച്ചു പിന്നെ ചാരത്തു നിന്നു ചടങ്ങുകളോതിയുള്ള അരണന്മാരെയും അവണ്ണമേ ആരണന്മാരെ വധിച്ചുള്ള പാപത്തെ വേരറ പോക്കുവാൻ എന്ന പോലെ മണ്ടിയണഞ്ഞങ്ങു പണ്ടു താനുണ്ടായ കുണ്ഠത്തിൽ ചാടി അടങ്ങി നിന്നു നിന്നോടുകൂടാതെ കണ്ടുകൊൾ നീയെന്നു തന്നോടു ചൊന്നതു ചിന്തിയാതെ കോപിച്ചു നിന്നവനിങ്ങനെ ചെയ്യുകയാൽ ആപത്തായി വന്നു തനിക്കു തന്നെ സജ്ജനത്തോടു പിണങ്ങി നിന്നിടിനാൽ ദുർജനമങ്ങിനെ വന്നു ന്യായം പിന്നാലെ പാഞ്ഞ സുദർശനന്താനപ്പോൾ മന്നവൻ തന്നുടെ കോട്ടയെല്ലാം ചുട്ടങ്ങു പൊട്ടിച്ചു പെട്ടെന്നു പൂന്നിട്ടു തുഷ്ടനായി പോകിനാൻ ദ്വാരകയിൽ സാംബോദ്വാഹം മാനികൾ മൗലിയാം ഭൗമനായുള്ളൊരു ദാനവ വീരനു പണ്ടു പണ്ടേ ചങ്ങാതിയായൊരു വാനരവീരൻ താൻ മങ്ങാതെ നിന്നു വെറുപ്പിക്കയാൽ രോഷിതനായിട്ടു കൊന്നങ്ങു വീഴ്ത്തിന രോഹിണി നന്ദനോടും കൂടി വാരിജലോചനൻ ദ്വാരക തന്നിലെ വാരുറ്റു നിന്നു വസിച്ച കാലം ധൃതനായുള്ള സുയോധനൻ തന്നുടെ പുത്രിയായുള്ളൊരു കന്യകയ്ക്ക് കാന്തനെ നന്നി സ്വയം വരമുണ്ടായി കാന്തമായുള്ളൊരു കോട്ട തന്നിൽ എന്നതു കേട്ടുള്ള മന്നവരെല്ലാരും ചെന്നു തുടങ്ങിനാർ ചെവിനോടെ ചാലച്ചമഞ്ഞുള്ള ചങ്ങാതിമാരുമായി ഓലക്കമാണ്ടു നടന്നു മെല്ലേ മണ്ഡിതയായൊരു കന്യക താനുമൺ മണ്ഡപം തന്നിലിരുന്ന നേരം സാംബനായുള്ള കുമാരനുമെന്നതു കാൺമതിന്നായിട്ടു ചെന്നാനപ്പോൾ
സാമ്പനെ കണ്ടൊരു കന്യക തന്നുടെ ചാമ്പി മയങ്ങിന് കൺമുന താൻ പാരം നടന്നങ്ങു ചെന്നു തുടങ്ങിതു വാരിജം കണ്ടുള്ള വണ്ടുപോലെ കന്യക തന്നുടെ കൺമുന ചെന്നിട്ടു തന്നോടു ചൊൽകയാലെന്ന പോലെ സാമ്പന്റെ കണ്ണുമ കന്യക തന്നിലെ മേന്മേലെ ചെന്നു തുടങ്ങിയതപ്പോൾ മംഗലമാരായ ചങ്ങാതിമാരെല്ലാം തങ്ങളിൽ നോക്കിനാരെന്ന നേരം ബാലിക തന്നുടെ ലോചനമാലിക ചാലേ വലിക്കയാലെന്ന പോലെ പാരമണഞ്ഞവൾ തന്നെയും തന്നുടെ തേരിലങ്ങാക്കിനാൻ ഭാഗ്യവാന്താൻ കണ്ടു നിന്നിടുന്ന കൗരവന്മാരെല്ലാം മണ്ടിയണഞ്ഞു ചുഴന്നു പിന്നെയെ കോപിച്ചു നിന്നു പറഞ്ഞു തുടങ്ങിനാർ വേപിച്ചു നിന്നൊരു മെയ്യുമായി ചേരാതെ ഇന്നിതിൻ വന്നുള്ളൊരാരാലും വാരിജലോചന തന്നെ ഇപ്പോൾ കൊണ്ടങ്ങു പോകുന്നൊരെങ്കിൽ നാം എല്ലാരും മണ്ടിയണഞ്ഞു പിണഞ്ഞവനെ കൊന്നങ്ങു വീഴ്ത്തുക വന്നുള്ളോർ കാണുമാറെന്നങ്ങു നന്ദിയുറച്ചു നന്നായി കാത്തു നിന്നിടുന്ന നമ്മയുമേതുമേ കാണിയും കൊള്ളാതെ ഉള്ളിലിപ്പോൾ കന്യക തന്നെയും കൊണ്ടങ്ങു പോയതി കണ്ണിന്നു പോരാതെ ബാലനല്ലോ കേസരി തന്നുടെ പൈതലെ പൂണ്ടിട്ടു കേഴതാൻ കൊണ്ടങ്ങു മണ്ടും പോലെ എന്നാൽ നാം ഇന്നിവൻ തന്നെയും ബന്ധിപ്പു വന്നുള്ള മന്നവർ കൺമുമ്പിലെ കൃഷ്ണനുമായി വന്നു വൃഷ്ണികളെല്ലാരും ഉഷ്ണിച്ചു കൂടുന്നൊരെങ്കിലിപ്പോൾ ബാണങ്ങൾക്കുള്ളൊരു മൂർച്ചകൾക്കേതുമേ ബാധയോ ഇല്ലല്ലോ ഇന്ന് മൂക്കും ഇങ്ങനെ ചൊല്ലിന കൗരവ വീരന്മാർ സങ്കരത്തിന്നു മുതിർന്ന നേരം ആത്മകലർന്നൊരു സാമ്പനാം വീരനും ചാൺപദം നീങ്ങാതെ നിന്നു നന്നായി ബാണങ്ങൾ കൊണ്ടു തൊഴിച്ചു തുടങ്ങിനാൻ ബാലകനല്ലെന്നു തോന്നും വണ്ണം ചാരത്തു നിന്നുള്ള കൗരവന്മാരെല്ലാം ദൂരത്തു നീങ്ങി നടുങ്ങി നിന്നാർ ആർത്തന്മാരായിട്ടു വീർത്തു തുടങ്ങിനാർ ഓർത്തു നിന്നങ്ങു നുറുങ്ങു നേരം വഞ്ചനം കൂടാതെ ബന്ധിച്ചു കൊള്ളുവാൻ ചെഞ്ചമ്മയാവതല്ലെന്നു ചൊല്ലി നേരിട്ടു നിന്നൊരു വീരനും താനുമായി നേരൊത്തു നിന്നു പൊരുന്ന നേരം പിന്നാലെ ചെന്നവൻ വിൽമുറിച്ചീടിനാൻ ഉന്നതനായൊരു കർണനപ്പോൾ വിൽമുറിഞ്ഞീടിന യാദവ ബാലകൻ പൽപ്പറിഞ്ഞീടിന പാമ്പുപോലെ ആർത്തനായി വന്നതു കണ്ടൊരു വീരന്മാർ ആർത്തുകൊണ്ടേറ്റം അണഞ്ഞു നേരെ കാട്ടിലകം പുക്കു കാട്ടാളർ വേട്ടയിൽ കാട്ടാന പൈതലെ എന്ന പോലെ പെട്ടെന്നു ചെന്നു പിടിച്ചങ്ങു ബന്ധിച്ചു തുഷ്ടരായി മന്ദിരം തന്നിൽ പൂക്കാർ
മന്ത്രങ്ങൾ കൊണ്ടു നിരോധനായി പോകയാൽ അന്ധനായുള്ളൊരു ബോഗി പോലെയേ കൗരവ മന്ദിരം തന്നിൽ നിന്നിടിനാൻ വീരനായുള്ളൊരു സാമ്പന പോൾ കണ്ടങ്ങു നിന്നൊരു നാരദ മാമുനി മണ്ടിനാൻ ദ്വാരക നോക്കിയപ്പോൾ കൊണ്ടൽ നേർവണ്ണന്റെ ചാരത്തു ചെന്നു നിൻ നുണ്ടായ വേലയെ ചാലെ ചൊന്നാൻ മാനികളായുള്ള കൗരവന്മാരുടെ മന്ദിരം തന്നിൽ നിന്നു വന്നു ഗൗരവം പൂണ്ടുള്ള കൗരവന്മാരത്രേ വീരന്മാരായതി പാരിലിപ്പോൾ വീരതവേറായ യാദവന്മാരിപ്പോൾ നാരിമാരെന്നതും വന്നുകൂടി അന്നു കണ്ടോർ പിടിച്ചങ്ങു കെട്ടുവാൻ ആളായി വന്നതു കൊണ്ടു നേരെയേ ബാണന്റെ മന്ദിരം തന്നിൽ മൂടങ്ങിനാൻ നാണവും കൈവിട്ടു പണ്ടൊരുത്തൻ കൗരവ മന്ദിരം തന്നിലിൻ നിന്നുടെ ഔരസനായുള്ള സാമ്പനിപ്പോൾ മറ്റൊരു യാദവൻ മറ്റൊരു ദേശത്തു കെട്ടുപെട്ടാനെന്നു നാളെ കേൾക്കാം കഞ്ചുരത്തിയിടുന്നതെന്തിനിങ്ങെല്ലാരും കാണിയും കൊള്ളാതെ കൗരവന്മാർ കാലത്തെ ചെന്നിനി കോഴയും നൽകിയിട്ടു ബാലകൻ തന്നെയും മീണ്ടുകൊൾവിൻ നാരദനിങ്ങനെ ചൊന്നൊരു നേരത്തു വീരന്മാരായുള്ള യാദവന്മാർ ധേരിയും താടിച്ചു തേരിൽ കരേറിനാൻ നിരറ്റു നിന്നൊരു സേനയുമായി സന്നാഹം കണ്ടൊരു നാരദനുള്ളത്തിൽ സന്തോഷം പൊങ്ങത്തുടങ്ങിയതപ്പോൾ കാർവർണൻ തന്നുടെ ചൊല്ലിനാലെല്ലാരും പോവതിനായി തുടങ്ങും നേരം കൗരവന്മാർക്കിന്നു യാദവന്മാരോടു വൈരമുണ്ടാകൊല്ല എന്നു നണ്ണി വേഗത്തിൽ ചെല്ലുന്ന രോഹിണി നന്ദനൻ വേണ്ട എന്നിങ്ങനെ ചൊന്നാനപ്പോൾ ഞാനങ്ങു ചെന്നിട്ടു ബാലകൻ തന്നെയും മാനിച്ചുകൊണ്ടിങ്ങു പോന്നു കൊൾവൻ പൊങ്ങിയെഴുന്നൊരു കോപവും കൈവിട്ടു നിങ്ങളിങ്ങെല്ലാരും നിൽക്കേ വേണ്ടു എന്നതു കേട്ടൊരു നാരദനന്നേരം കണ്ണെറിഞ്ഞിടിനാനെല്ലാരോടും ലാംഗലി തന്നുടെ ശിഷ്യനായുള്ളോനെ താങ്ങുവാനായി പറഞ്ഞതെല്ലാം പട്ടാങ്ങെന്നിങ്ങനെ തേറി നിന്നിങ്ങൾ പൊട്ടരായി പോകൊല്ല എന്നിങ്ങനെ സീരിതാനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ വീരന്മാരായുള്ള യാദവന്മാർ പൊങ്ങിയെഴുന്നൊരു കോപവും പൂണ്ടുടൻ തങ്ങളിൽ നോക്കി മെരിണ്ടു നിന്നാർ പോവാൻ തുനിഞ്ഞുള്ള വാരണ വീരന്മാർ പാവാന്റെ ചോൽ കെട്ടു നിന്ന പോലെ മാധവൻ തന്നുടെ ആനനം കണ്ടുടൻ മാഴ്കി മയങ്ങി മടങ്ങി നിന്നാർ കേടറ്റു നിന്നൊരു നാരദൻ ദാനനം വാടിച്ച മഞ്ഞു തുടങ്ങിയതപ്പോൾ ആരുണ്യം വേറായ കാർവർണൻ തന്നുടെ ആനനം പിന്നെയും
നോക്കി നോക്കി കാലുഷ്യം പൂണ്ടുള്ളൊരുള്ളവുമായിട്ടു ചാലത്തലയും ചൊറിഞ്ഞു നിന്നാൻ വീരനായുള്ളൊരു സിരിതാനെന്നപ്പോൾ പാരാതെ നേരറ്റ തേരിലേറി ധന്യമായുള്ളൊരു കൗരവ മന്ദിരം തന്നുടെ ചാരത്തു ചെന്ന നേരം സീരിയെ വന്നതു കേട്ടൊരു നേരത്തു വീരന്മാരായുള്ള കൗരവന്മാർ പൊങ്ങിയെഴുന്നൊരു തോഷവും പൂണ്ടുടൻ മംഗലപാണികൾ ആയി ചെന്നാർ ആദിത്യമായുള്ള വേലയെ ചെയ്തു നിന്നാദരം ഓടിങ്ങിരുന്നു പിന്നെ വേഴ്ചയിൽ നിന്നുള്ള വാർത്തകളോരോന്നേ കാഴ്ചയായി തങ്ങളിൽ ഓതിയോതി കൗരവന്മാരോടു ചൊല്ലി നിന്നിടിനാൽ വീരനായുള്ളൊരു സിരി നേരെ ഉഗ്രനായി നിന്നുള്ളൊരു ഉഗ്രസേനൻ തൻ്റെ അഗ്രയായി നിന്നുള്ളൊരാജ്ഞയാലേ കാൺമതിനായിട്ടു വന്നിതു ഞാനിപ്പോൾ കാമിച്ചു നമ്മിലെ വേഴ്ചയെല്ലാം ബാലനായുള്ളൊരു സാമ്പനെ നിങ്ങൾ ചാലച്ചുഴന്നു ചതിച്ചെല്ലാരും ബന്ധിച്ചു നിന്നതു ചിന്തിച്ചു കാണുമ്പോൾ അന്ധത എന്നതെ വന്നുകൂടൂ ശക്തന്മാരായുള്ള യാദവന്മാരിങ്ങു സത്വരം പോന്നു വരും മുന്നമേ ബാലകൻ തന്നെയും പാരാതെ നൽകുവിൻ ബാലിക തന്നോടു കൂടി നേരേ ദുശമനായൊരു കർണൻ്റെ ചൊൽ കേട്ടു കഷ്മല മാനസരായി നിങ്ങൾ അന്ധകനാഥൻ്റെ ആജ്ഞയെ ലംഘിച്ചിട്ടന്ധരായി പോകായി വിൻവീരന്മാരേ രോഹിണി നന്ദനൻ ചൊന്നതു കേട്ടിട്ടു രോഷത്തെ പൂണ്ടുള്ള കൗരവന്മാർ കണ്ണും ചുവത്തിപ്പറഞ്ഞു തുടങ്ങിനർ കണ്ണനുണ്ടെന്നുള്ള വൻപിനാലേ ആഭാസരായുള്ള വൃഷ്ണികളായല്ലോ ആജ്ഞ നടത്തുന്നതിനു പാരിൽ നാമിനി എല്ലാരും ദാസരായി നിന്നവർ നാവിൻമേൽ നീരാക എന്നേ വേണ്ടു പാതുകം ചെന്നു ശിരസിംഗലാമാറു പാഞ്ഞു കരേറുന്ന കാലമിപ്പോൾ ചാലേ നിറന്ന കിരീടങ്ങളെല്ലാം പോയി കാലോടു ചേരുക എന്നു വന്നു മന്നവന്മാർക്കുള്ളൊരാസനം കൂടാതെ ഖിന്നരായി പോരും ഇന്നീചന്മാരേ വാഴ്ത്തി നാം നിന്നതു കൊണ്ടല്ലി നമ്മോടു വാർത്തകളിങ്ങനെ ചൊല്ലാകുന്നു മറ്റൊരു ദൂതൻ വന്നിങ്ങനെ ചൊന്നാകിൽ മറ്റൊന്നായി വന്നിതു മിന്നു തന്നെ വമ്പിഴയാകിലും ഒന്നു പോറുക്കേണം അമ്പു പോഴിഞ്ഞോരോടെന്നുണ്ടല്ലോ കെട്ടുപെട്ടിയിടുന്ന സാമ്പനെ എന്നുമേ ഒട്ടുമയക്കുന്നതില്ല ചൊല്ലാം അന്ധകനാഥൻ്റെ ആജ്ഞ താൻ വേണമി ബന്ധനം തീർത്തിനി കൊണ്ടുപോവാൻ വാഴ്ചകളല്ലാതെ വാർത്തകളിങ്ങനെ കാഴ്ചയായി കേൾപ്പിച്ചു കൗരവന്മാർ
മന്ദിരം തന്നിലകത്തങ്ങു പൂകിനാർ മന്ദന്മാർക്കങ്ങനെ തോന്നി ന്യായം സമ്മതം കൂടാതെ വാർത്തകൾ ഓരോന്നേ മുൻമുഖം പോലെ തങ്കർണങ്ങളിൽ കൊണ്ടുകൊണ്ടിടുന്ന ലാംഗലധാരിക്കു കോപമേഴുന്നു തുടങ്ങിയതപ്പോൾ ദുഷ്ടന്മാരെല്ലാരും നീങ്ങിന നേരത്തു പെട്ടെന്നെഴുന്നേറ്റു നിന്നാനപ്പോൾ ഭാരണവീരന്റെ നാദത്തെ കേട്ടൊരു കേസരി വീരൻ താനെന്ന പോലെ ചാരത്തു നിന്നുള്ള വീരന്മാർ കേൾക്കവേ ചാബലം കൈവിട്ടു ചൊന്നാനപ്പോൾ എന്നോടു തന്നെ വെറുക്കയേ വേണ്ടു ഞാൻ എന്നുടെ ഭോഷത്വം ചിന്തിക്കുമ്പോൾ അങ്ങുള്ളൊരാർക്കുമേ ചേരാതെയല്ലോ ഞാൻ ഇങ്ങുള്ള ലോകരിൽ ചേർച്ച പൂക്കൂ വൃഷ്ണികളാക്കുമേ ചേർന്നിതില്ലേതുമേ കൃഷ്ണനുമുള്ളത്തിലവണ്ണമേ ആർക്കുമേ ചേരാതെ ഞാനിങ്ങു പോന്നതു പാർക്കുന്നു താകിൽ പിഴച്ചില്ലൊട്ടും ഗർവിതരായുള്ള കൗരവന്മാരുടെ ദുർവചനങ്ങളെ കേൾക്കായല്ലോ പണ്ടെന്നും കേളാത വാർത്തയെ കേട്ടപ്പോൾ പണ്ടുള്ള വേലയെ ചെയ്യണം ഞാൻ ഗർവിതന്മാരായ കൗരവന്മാരിനി ഉർവിയിലില്ലാതെയാക്കവേണം മംഗലം വേറായ മന്ദിരമിന്നുടൻ ഗംഗയിലാക്കുന്നുതുണ്ടു നേരെയെ എന്നങ്ങു ചൊല്ലിന രോഹിണി നന്ദനൻ ഏറിയിരുന്നൊരു കോപത്താലേയെ സീരം കൊണ്ടങ്ങു വലിച്ചു തുടങ്ങിനാൻ കൗരവ മന്ദിരം തന്നെയപ്പോൾ വാരുറ്റു നിന്നൊരു സീരം കൊണ്ടങ്ങവൻ പാരിച്ചു നിന്നു വലിച്ച നേരം ഞെട്ടിഞ്ഞെരിഞ്ഞു തിരിഞ്ഞു ചരിഞ്ഞു തേ ദുഷ്ടന്മാർ മേവുന്ന മന്ദിരം താൻ മന്ദിരം തന്നിലെ മാലോകരെല്ലാരും മന്നിടം തന്നിലും വീണാരപ്പോൾ കാലും പെളിഞ്ഞിത കൈയും പെളിഞ്ഞിതു കാളെന്നു കൂട്ടിനാർ ബാലന്മാരും ഭാലത്തിലാമാറു ചോരയും തൂകി നിന്നാലസ്യമായി ചിലർക്കു പിന്നെ ആനകളെല്ലാമേ ചാലെ മറിഞ്ഞുപോയി ദിനങ്ങളായി കരഞ്ഞു തിണ്ണം ആജിയിലേതുമേ തോലിയെ കൊല്ലാത വാജികൾ രാശിയും അവണ്ണമേ മാടങ്ങളെല്ലാം പെളിഞ്ഞു ഞെരിഞ്ഞിട്ടു മാലോകർമേനിയിൽ വീണുതപ്പോൾ ചിത്രങ്ങൾ കൊണ്ടു വിളങ്ങി നിന്നിടുന്ന ഭിത്തികളും പിന്നെ അവണ്ണമേ വീരനായുള്ളൊരു സാമ്പനെ വഞ്ചിച്ചുവിൽ മുറിച്ചിടിന പാണികൾക്കും പുണ്ണിനെ പൂണ്ടപ്പോൾ നിന്നു കൊണ്ടിടിനാൻ കണ്ണെന്താനെന്നതു ഭാവിയാതെ ധന്യനായുള്ള സുയോധനന്താനപ്പോൾ ചെമ്മേയിരുന്നൊരു പീഠത്തിന്മേൽ യാദവന്മാരുടെ ദൂഷണമോരോന്നേ ആദരവോടു പറഞ്ഞു മേന്മേൽ
ദൃഷ്ടനായിടും വളല്ലോ ഈ മന്ദിരം ഞെട്ടി ഞെരിഞ്ഞതു പെട്ടെന്നപ്പോൾ പീഠത്തിന്മേൽ നിന്നു താണതു കാണായി പീഠകൾ മേനിയിൽ മേവും വണ്ണം കണ്ണായെന്നിങ്ങനെ തിണ്ണം കരഞ്ഞുടൻ കണ്ണുനീർ തൂകിനാൽ നോക്കയാലേയെ അപ്പോഴു തേയങ്ങെഴുന്നേറ്റുകൊള്ളുവാൻ കെൽപ്പില്ലയാകയാൽ ഭൂതലത്തിൽ ആദ്യമിയെന്നുടൻ ഭ്രാന്തരെ പോലെയായി നീന്തിത്തുടങ്ങിനാൻ താന്തനായി ദന്തങ്ങളെല്ലാമേ എണ്ണുന്നു താകിലോ പന്തിയിലൊവ്വാതെ വന്നുകൂടും താഴാതെ പോരുന്ന കൗരവ വീരരിൽ വീഴാതെയാരുമില്ലെന്നു വേണ്ട സാബനെ വഞ്ചിച്ചു നിന്നുള്ളോരെല്ലാർക്കും കാൺമാറു ലാഞ്ചനം മെയ്യിൽ പൊങ്ങി കണ്ടങ്ങു നിന്നൊരു നാരദൻ ഉള്ളത്തിലുണ്ടായ വേദന മണ്ടിതപ്പോൾ വല്ലാതെ എല്ലാരും നില്ലാതെ ചെല്ലുവിൻ കല്യനായുള്ളൊരു രാമൻ മുമ്പിൽ ആപത്തുപോ നിന്നും വന്നതിൻ മുമ്പിലെ കാൽ പിടിച്ചിടുവിൻ പാപികളേയെ എന്നങ്ങു ചൊല്ലിക്കരഞ്ഞു തുടങ്ങിനാർ മന്ദിരം തന്നിലെ മാതരെല്ലാം വീരന്മാരെല്ലാരും എന്നതു കേട്ടപ്പോൾ പാരാതെ ചെന്നങ്ങു സാമ്പന്ധനേയെ ബന്ധനത്തോടുടൻ വേറിടുത്തങ്ങനെ സുന്ദരി തന്നെയും തേരിലാക്കി ഏറ്റം വിറച്ചൊരു മെയ്യുമായ നേരം ചിറ്റം തിരണ്ടൊരു രാമൻ മുമ്പിൽ പെട്ടെന്നു ചെന്നങ്ങു കാൽ പിടിച്ചിടിനാർ മുട്ടുപെട്ടിടിനാലെന്നു ന്യായം വല്ലാതെ നിന്നുള്ളൊരെങ്ങളിൽ ഉള്ളൊരു വല്ലായ്മയെല്ലാം പൊറുത്തുമേന്മേൽ വമ്പു കളഞ്ഞു തെളിഞ്ഞു നിൽക്കേണമേ അമ്പു പൊഴിഞ്ഞിനി തമ്പുരാനേ ഇങ്ങനെ യാചിച്ചു കൗരവ വീരന്മാർ മംഗലനായൊരു സാമ്പനെയും കന്യക തന്നെയും നൽകി നിന്നേടിനാർ ധന്യനായുള്ളൊരു രാമൻ കയ്യിൽ ചാരത്തു ചെന്നൊരു സാമ്പനെ കണ്ടപ്പോൾ സീരിതൻ മാനസം ശീതമായി ആതപം പൂണ്ടുള്ള ഭൂതലം എല്ലാമേ വാർത്തിങ്കൾ വന്നപ്പോഴെന്ന പോലെ തുഷ്ടനായുള്ള സുയോധനൻ ദാനപ്പോൾ ഇഷ്ടമായുള്ള ധനങ്ങളേറ്റം സത്വരം കൊണ്ടെന്നു നൽകി നിന്നീടിനാൻ പുത്രിയിലമ്പിനോരൻപുതന്നാൽ കൈകൊണ്ടു നിന്ന ധനത്തെയുമെല്ലാമേ ചക്രധരാഗ്രജനെന്ന നേരം പാരാതെ പോയങ്ങു നേരറ്റു നിന്നിഴും ദ്വാരക തന്നിലകത്തുപുക്കാൻ സാബനെ തന്നെയും കന്യക തന്നെയും കാൺമതിന്നായി കൊതിച്ചുമേന്മേൽ വന്നു വന്നിടുന്ന ലോകരെ കൊണ്ടുടൻ മന്ദിരമെങ്ങും നിറഞ്ഞുകൂടി വേളിയിലാളുന്ന കേളികൾ കൊണ്ടെങ്ങും മേളമീയെന്നു കളിച്ചു പിന്നെയേ തള്ളിയേഴുന്നൊരു മോദം പൂണ്ടെല്ലാരും ഉള്ളം തെളിഞ്ഞു വിളങ്ങി നിന്നാർ.
നാരദ പരീക്ഷ. മായതൻ മായത്താൽ മാനുഷനായൊരു മാധവൻ തന്നുടെ മന്ദിരത്തിൽ മാലോകർക്കുണ്ടായ മാലെല്ലാം തീർത്തിട്ടു മാനിനി മാരുമായി മേവും കാലം നാരദ മാമുനി നണ്ണി നിന്നിടിനാൻ വാരിജലോചനൻ വൈഭവത്തെ എണ്ണിരണ്ടായിരം ഭാര്യമാരുണ്ടല്ലോ എന്നെ നീ പൂണേണമെന്നും ചൊല്ലി എണ്ണമറ്റിടുന്ന മന്ദിരം തോറുമിക്കണ്ണെന്താനെങ്ങനെ പാഞ്ഞുകൊള്ളൂ ചിന്തിച്ച തോറുമിന്നെഞ്ചകം തന്നിലിന്നന്ധത എന്നിയെ കണ്ടുതില്ലേ സുന്ദരിമാരുടെ മന്ദിരം തോറുമിന്നിവനെങ്ങനെ നിന്നു ന്യായം എന്നതു കാണേണം എന്നങ്ങു ചിന്തിച്ചു ചെന്നു തുടങ്ങിനാൻ ദ്വാരകയിൽ മുമ്പിനാൽ കണ്ടൊരു മന്ദിരം തന്നിലങ്ങമ്പോടു പോകിനാൻ ആദരവിൽ കേടറ്റു നിന്നുള്ള വേദങ്ങൾ തന്നുള്ളിൽ ഗൂഢനായി മേവുന്ന ദേവൻ തൻ്റെ തിണ്ണമണഞ്ഞുടൻ പുണ്യമീ എന്നുള്ള കണ്ണിണ് തന്നിലങ്ങാക്കിക്കൊണ്ടാൻ ചാമരം കൊണ്ടങ്ങു വീതു തുടങ്ങിന കാമിനി തന്നെയും ഔവണ്ണമേ നാരദൻ വന്നതു കണ്ടൊരു നേരത്തു വാരിജലോചനൻ പാരാതെ താൻ ആസനം മുമ്പായ സാധനം നൽകി നിന്നാദരിച്ചിടിനാൻ ആയവണ്ണം മാനിതനായൊരു മാമുനി താനപ്പോൾ മാധവൻ ചാരത്തു നിന്നു പിന്നെ മറ്റൊരു മന്ദിരം തന്നീലകം പുക്കാൻ വറ്റാതെ നിന്നൊരു കൗതുകത്താൽ മാധവൻ മുന്നിൽ തൻ മാനിനി താനുമായി ചൂതു പൊരുന്നതു കാണായപ്പോൾ മാമുനി വന്നതു കണ്ടൊരു മാധവൻ മാനിച്ചു നിന്നു മതിക്കും വണ്ണം മുന്നമേ വന്നുതോ എന്നങ്ങു ചോദിച്ചാൻ മുന്നം താൻ കണ്ടില്ല എന്ന പോലെ എന്നതു കേട്ടൊരു നാരദ മാമുനി ഏതുമേ മിണ്ടാതെ നിന്നു പിന്നെ വേഗത്തിൽ പോയങ്ങു ചാരത്തു നിന്നൊരു ഗേഹത്തിൽ പോകിനാൻ ആകുലനായി ബാലകന്മാരെ തന്മാറിലങ്ങാക്കിട്ടു ലാളിച്ചു നിന്നതു കാണായപ്പോൾ പെട്ടെന്നെഴുന്നേറ്റു പേശലമായൊരു വിഷ്ടരം നൽകിനാൻ നാഥനപ്പോൾ വിഷ്ടരം പൂകിന നാരദൻ തന്നോടു തുഷ്ടനായി നിന്നു പറഞ്ഞാൻ പിന്നെ ഒട്ടുനാൾ കൂടിയിട്ടു കാണുന്നു നിന്നിപ്പോൾ ഇഷ്ടരായുള്ളവർ എന്തിങ്ങനെ പുത്രരുമായിട്ടു മന്ദിരം തന്നിലെ നിത്യമായി നിൽപ്പുതേയുള്ളു ഞാനോ
കാലമോ പോമല്ലോ ബാലകന്മാരുടെ ലീലകളോരോന്നെ ചാലക്കണ്ടാൽ പൈതങ്ങളുണ്ടാകിൽ പൈതന്നെയുണ്ടാകാം കൈതവമല്ല ഞാൻ ചൊന്ന തൊട്ടും സംഘികളായവർ ചൊല്ലുന്ന വാർത്തകൾ ഇങ്ങനെയോരോന്നെ ചൊല്ലിപ്പിന്നെ ബാലകന്മാരെയും ചാലെപ്പുണർന്നു തന്നാലയം തന്നിലെ നിന്ന നേരം ഓർച്ച പൂണ്ടിയിടുന്ന നാരദമുനി ഓടിനാനന്യമം മന്ദിരത്തിൽ മജ്ജനത്തിന്നു തുടങ്ങി നിന്നിടുന്നൊരച്യുതൻ തന്നെയും കാണാനപ്പോൾ അന്യമായുള്ളൊരു മന്ദിരം തന്നിലെ പിന്നെയും ചെന്നങ്ങു പോകും നേരം അജ്ഞത വേറായുള്ള ആരണർ ചൂഴുറ്റു യജ്ഞങ്ങൾ കൊണ്ടു യജിച്ചു നന്നായി നാഗികൾ തോഷത്തെ നൽകി നിന്നിടുന്ന നാഥനെ കാണായി ചേണുറ്റപ്പോൾ നിഷ്കളമെന്നങ്ങു ചൊൽകൊണ്ട ബോധത്തെ നിശ്ചലമായൊരു മാനസത്തിൽ ചേർത്തു നിന്നിടുന്ന തമ്പോടു കാണായി ദാസ്ഥയോടങ്ങൊരു മന്ദിരത്തിൽ വാളുമേടുത്തുനൽ ചർമ്മവുമായിട്ടു മേളത്തിൽ നിന്നു പയറ്റി നന്നായി ശീലിച്ചു നിന്നൊരു നീലക്കാർ വർണ്ണനെ കാലത്തെ ചെന്നങ്ങു കണ്ടാം പിന്നെ മറ്റൊരു മന്ദിരം പൂക്കൊരു നേരത്തു മറ്റൊരു ജാതിയിൽ കാണായിതും ഇങ്ങനെ ഓരോരോ മന്ദിരം തോറുമം മംഗലനായൊരു മാമുനി താൻ കണ്ടുകണ്ടേറ്റവും വിസ്മയിച്ചിടിനാൻ കൊണ്ടൽ നേർവർണ്ണന്റെ വൈഭവത്തെ മുമ്പിനാൽ ചെന്നൊരു മന്ദിരം തന്നിൽ ചെന്നംബുജലോചനൻ ഓടും കൂടി മായതൻ വൈഭവം കൊണ്ടു പറഞ്ഞിട്ടു മാനിച്ചു നിന്നു നുറുങ്ങുന്നേരം മാധവൻ തന്നോടു യാത്രയും ചൊല്ലിട്ടു മാഴാതെ പോയാന മാമുനിയും